അയാൻ ആൻഡീസ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ നാത്തൂനാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാം ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. എന്താ ചിന്നു ഉണ്ടാക്കാൻ പോകുന്നത്? കോളിഫ്ലവർ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ ബീച്ച് സൈഡിലൊക്കെ കിട്ടുന്ന പോലത്തെ ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കണേന്ന്. നമുക്ക് റെസിപ്പിക്കുള്ള സാധനങ്ങളൊക്കെ നോക്കാം. കോളിഫ്ലവർ, ചപ്പ്, കരിവേപ്പില, മുളക്, വെളുത്തുള്ളി ചതച്ചത്, പെരിഞ്ചീരകം, മുളക് ചതച്ചത്, കടലമാവ്, മൈദപ്പൊടി, കോളിഫ്ലവർ, വെളിച്ചെണ്ണ, ഉപ്പ്, മസാലപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി. ഇതെല്ലാം കൂടി ഒരു ബൗളിലിട്ട് നമുക്ക് മിക്സ് ആക്കാം. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി കളർ വേണമെങ്കിൽ ഇത് ഇട്ട് കൊടുക്കാം. ഇനി ചട്ടിയിലിട്ട് പൊരിച്ചെടുക്കാം. ഈ ചട്ടി ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. ഈ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി എണ്ണ ഒഴിച്ച് ഇതാക്കാം.
ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് കരിവേപ്പില ഇടാം. മുളക് ഇട്ടിട്ട് ചേർത്തിടാം. ഇതായിട്ടുണ്ട്, നമുക്ക് പോയി എടുക്കാം. കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഭയങ്കര ക്രിസ്പി ആയിട്ടുണ്ട്. ശരിക്കും നമ്മുടെ ബീച്ച് സൈഡിലൊക്കെ കിട്ടത്തില്ലേ, അപ്പോൾ അതുപോലെ ഉണ്ട്. അപ്പം നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ അതിനായിട്ട് നമുക്ക് ഒരാളെ വയ്ക്കാം. വാളിയ എങ്ങനെയുണ്ട്? അടിപൊളി, സൂപ്പർ ആയിരിക്കും, ரொம்ப நல்லா இருக்கு. അപ്പൊ അടിപൊളിയായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് വീട്ടിൽ നോക്കണം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് അവർ ചാനൽ, പിന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ബൈ ബൈ.